والصلاة والسلام عليك يا سيدي يا خير خلق الله صلى الله عليه وسلم. خذ بيدي قلط حيلتي أدركني بلع العلا بكماله كشف الدجى بجماله أحسنت جميع خصاله صلوا عليه وآله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. يا رحمة الله إني خائف وجلو، يا نعمة الله إني مفلس آني، وليس لي عمل نلقى العليم به سوى محبتك العظمى وإيماني. فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. يا رب صل على من حل بالحرم طه الرسول الذي قد خص بالكرم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. റഹ്മാനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, നിന്റെ ഫളൽ കൊണ്ട് റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷറഫ് കൊണ്ട് ഇന്നുവരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ദുആ വസിയത്ത് പറഞ്ഞവരിലും ഈ മഹത്തായ പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കാൻ വന്ന ബഹുമാനപ്പെട്ട ആഷിഖുർ റസൂൽ അടക്കമുള്ള അറബി പ്രമുഖർ അർഹമുറാഹിമായ അള്ളാഹ് ഇന്നുവരെ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും ഞങ്ങളിൽ നിന്നും അവരിൽ നിന്നും നീ മാപ്പാക്കി തരണം. റഹ്മാനെ, ഒരുപാട് മാരക രോഗങ്ങളാൽ വിഷമിക്കുന്നവർ, വിവിധ ശാരീരിക രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അള്ളാഹ്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണം റഹ്മാനെ. ഇന്ന് അസറിന്റെ ശേഷം നമ്മളെ കറവപ്പാടി ജലീലിന്റെ ബന്ധത്തിൽപ്പെട്ട ഒരു കുട്ടി, രണ്ട് കിഡ്നിയും പോയിട്ട് ഒന്നര വയസ്സ് കഴിഞ്ഞ കുട്ടി, രണ്ട് കിഡ്നിയും പോയിട്ട് ഇന്നിപ്പോ മംഗലാപുരം യൂണിറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ബായാറിലാണ് കൊണ്ടുവന്നത്. ആ കുട്ടിക്ക് ഒരു ഗ്യാരണ്ടിയും പറയാതെ മയ്യത്ത് പോലെ തന്നെ ഒരു ശ്വാസത്തിന്റെ മടിപ്പ് മാത്രം നിലനിൽക്കുന്ന അവസ്ഥയിൽ ഞമ്മളെ വിളിച്ചിരുന്നു. ബായാർ സ്വലാത്തിന് കൂടാൻ പറഞ്ഞിരുന്നു. അള്ളാന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തുൽ ഫാത്തിഹയും അന്തരിച്ച വെള്ളം കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് ചുണ്ടിൽ നനച്ചപ്പോഴേക്കും ആ കുട്ടിക്ക് ബോധം വന്നു. ഇന്നലെ നല്ല റാഹത്തുണ്ടായി, ഇന്ന് നല്ല സന്തോഷം കിട്ടിയപ്പോ അവർ ഡിസ്ചാർജ് ആയിട്ട് നേരെ കൊണ്ടുവന്നിരുന്നു. അള്ളാഹുവിന് ആഫിയത്ത് നൽകണം റഹ്മാനെ. നിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ ശിഫ നൽകണം റഹ്മാനെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ആലിമീങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ഹാദിമീങ്ങൾ കടത്തിലുണ്ട്. എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണം അല്ലാ. ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും നീ മൗത്താക്കല്ല റബ്ബേ. ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഞങ്ങളെ അയ്ബാക്കല്ല റബ്ബേ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനേ. മൗത്തായ പ്രിയപ്പെട്ടവരുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി കാസർഗോഡ് ജില്ലയിലെ ബന്തിയോടിൽ രണ്ട് ടൂ വീലർ ആക്സിഡന്റ് ആയിട്ട്
ടൂ വീലറിലിരുന്ന മൂന്ന് ചെറുപ്പക്കാര് മേർക്കളക്കാര് ഞമ്മൾ ഇന്നലെ അവിടെ പുരയിൽ ഇന്നലെ മാരിബോർഡെടുത്ത സമയത്ത് പോയിരുന്നു. മൂന്ന് ചെറുപ്പക്കാര് പെടുന്നനെ റോട്ടിലേക്ക് തെറിച്ചു വീണ് ആ മൂന്ന് ശരീരത്തിലൂടെ വലിയ ടാങ്കർ ലോറി കയറിയിട്ട് ചതഞ്ഞ് അമർന്ന് മയ്യത്ത് പോലും അറിയാൻ പറ്റാത്ത രൂപത്തിൽ അത് ബുധനാഴ്ച വൈകുന്നേരം ഖബറടക്കി. അർഹമുറാഹിമായ അള്ളാഹ് അങ്ങനെ പെടുന്നനെയും മറ്റുമായി മൗത്തായവരുണ്ട്, ഖബറിനെ സന്തോഷത്തിലാക്കണം അള്ളാഹ്, ദറജ ഉയർത്തണം അള്ളാഹ്, അവരെയും ഞങ്ങളെയും സകല മുഹബ്ബുകളെയും. റഹ്മത്തുലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിലായി നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ബഹുമാനമുള്ള സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, കർണാടക ആരോഗ്യമന്ത്രി യു ടി ഖാദർ സാഹിബ്, മറ്റ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ കാരണവന്മാരെ, നേതാക്കളെ, സാമൂഹിക രാഷ്ട്രീയ വ്യക്തിത്വങ്ങളെ, എന്റെ കരളിന്റെ കഷ്ണങ്ങളായ മുത്തഅല്ലിമുകളെ, മാന്യ സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഷെയ്ഖുന അബ്ബാസ് ഉസ്താദിന്റെ ആത്മീയ നേതൃത്വത്തിലും നിയന്ത്രണത്തിലും കർണാടകയിൽ തല ഉയർത്തി നിൽക്കുന്ന മതഭൗതിക കലാലയമാണ് അൽമദീന ഇസ്ലാമിക് കോംപ്ലക്സ്. ഈ നാടിനും പരിസര നാടുകൾക്കും ആത്മീയമായ ഉയർച്ച നൽകുകയും പാവപ്പെട്ട കഷ്ടത അനുഭവിക്കുന്ന നീറുന്ന മനസ്സുകൾക്ക് തണലേകുകയും തുണയാവുകയും ചെയ്യുന്ന മഹത്തായ അൽമദീന സ്ഥാപനത്തിന്റെ പ്രവർത്തനം എന്തുകൊണ്ടും സ്തുതിയർഹമാണ്, പ്രശംസിക്കപ്പെടേണ്ടതാണ്, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വലിയ സന്തോഷമുണ്ട്. കഴിഞ്ഞ സമയങ്ങളിലൊക്കെ പാവപ്പെട്ട, പണമില്ലാത്തതിന്റെ പേരിൽ, സ്ത്രീധനം കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ, പൊന്ന് കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ, ക്യാഷ് കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ, രണ്ടും മൂന്നും നാലും പെൺമക്കളുണ്ടായിട്ട് രോഗം കാരണയും അല്ലാതെയും രക്ഷകർത്താക്കൾ മരണപ്പെട്ടിട്ട് അവരെ സംരക്ഷിക്കാൻ ഒരാളില്ലാതെ വലിയ നിലക്ക് പ്രയാസപ്പെടുമ്പോൾ ആ പാവപ്പെട്ട അനാഥ മക്കളെയും പാവപ്പെട്ട അഗതികളെയും കണ്ടറിഞ്ഞ് അവർക്ക് ജീവിതത്തിലേക്ക് അനുയോജ്യരായ ഭർത്താക്കന്മാരെ തെരഞ്ഞെടുത്ത് ഏൽപ്പിച്ച് സമൂഹ വിവാഹം കഴിഞ്ഞ സമയങ്ങളിൽ നടത്തിയിരുന്നു. സാധുവായ ഞാനും ആ നിക്കാഹിന്റെ സദസ്സിൽ സംബന്ധിച്ചിരുന്നു. ഇന്നും 10-11 വരുന്ന പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഭർത്താക്കന്മാരെ തെരഞ്ഞുപിടിച്ച് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്ത മഹത്തായ സന്തോഷമുള്ള ഒരു സമൂഹ വിവാഹവും കൂടെ ഇന്നത്തെ പകലിൽ ഇവിടെ നടന്നിട്ടുണ്ട്. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിനെല്ലാം നേതൃത്വം നൽകുകയും ഈ പരിശുദ്ധമായ നാട്ടിൽ പവിത്രമായ സുന്നത്ത് ജമാഅത്തിന്റെ ശക്തി പകരുന്ന ഈ പവിത്രമായ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാ നിലയിലും നേതൃത്വം നൽകുകയും പഠനം നടത്തിക്കൊടുക്കുകയും ചെയ്യുന്ന വലിയ ആലിമായ എന്റെ വലിയ സ്നേഹിയും ഞാൻ എങ്ങോട്ടും പരിധിയില്ലാതെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഷെയ്ഖുന അബ്ബാസ് ഉസ്താദ്, അല്ലാഹുവിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കണം റഹ്മാനെ. കുടുംബത്തിലും ജീവിതത്തിലും ബറക്കത്തും ഐശ്വര്യവും നിലനിർത്തി വർദ്ധിപ്പിക്കണം റഹ്മാനെ. സകല അദായങ്ങളെ ഷെറിൽ നിന്നും നീ സലാമത്താക്കി നിന്റെ ഹബീബായ തങ്ങളെ കാവലാക്കി കൊടുക്കണം റഹ്മാനെ. പ്രിയമുള്ള സഹോദരന്മാരെ, സുദീർഘമായ സംസാരം ഉദ്ദേശിക്കുന്നില്ല.
എനിക്കും ഇത് കഴിഞ്ഞ് മലപ്പുറത്തേക്ക് യാത്രയാകേണ്ടതുണ്ട്. അതുമാത്രമല്ല, വലിയ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരും പ്രഭാഷകരും ഇവിടെ ഉണ്ട്. നമ്മളെ മള്ളൂര് ഒക്കെ എണീറ്റുന്ന സുബഹി വരെ പറഞ്ഞാലും തീരൂല. അപ്പൊ അപ്പോ ഇൻഷാല്ലാ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. വലിയ സന്തോഷമുള്ള വേദിയാണ്. ഒരു മൂമിനായ മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ കടപ്പെട്ടവർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ തങ്ങളുടെ മഹത്തായ സ്വലാത്തിന്റെ മജ്ലിസും കൂടിയാണ് അൽമദീന എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിന്റെ 20th വാർഷികം സംഘടിപ്പിച്ച് സമ്മേളിച്ചിട്ടുള്ള 2nd ദിവസമായ ഇന്ന്. ഇന്നലെ ഇവിടെ വലിയ ദിക്ർ ഹൽക സദാത്തുക്കളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞു. ഇന്ന് ഇൻഷാ അല്ലാ ഈ മഹത്തായ സ്ഥാപനത്തിൽ നടന്നു വരുന്ന സ്വലാത്ത് മജ്ലിസ് മാസത്തിലോ ആഴ്ചകളിലോ ഇൻഷാ അല്ലാ ആ സ്വലാത്ത് മജ്ലിസിന്റെ ഒരു വാർഷികം കൂടി എന്ന നിലക്കാണ് ഇന്നത്തെ ഈ വേദിയുള്ളത്. നാളെ അൽമദീനയുടെ 20th വാർഷിക പൊതുസമ്മേളനം നാളെ അസർ നിസ്കാരത്തോടുകൂടെ ഇവിടെ തുടക്കം കുറിക്കുകയാണ്, ആരംഭിക്കുകയാണ്. മഹത്തായ 20th വാർഷികത്തിന്റെ സമാപന പൊതുസമ്മേളനം വലിയ വലിയ പ്രഗത്ഭരായ അറബി പ്രമുഖന്മാരടക്കം രാഷ്ട്രീയ പ്രമുഖരടക്കം വലിയ പണ്ഡിത മഹത്തുക്കളും സാദാത്തുക്കളും സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളും സംബന്ധിക്കുന്ന മഹത്തായ വേദി. നിങ്ങളൊക്കെ വിജയിപ്പിക്കണം, ഏറ്റെടുക്കണം, സഹകരിക്കണം, പ്രവർത്തിക്കണം. അതിന്റെ എല്ലാ വിജയത്തിനുള്ള എല്ലാ പ്രവർത്തനവും നമ്മുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ വലിയ അത്ഭുതങ്ങളുള്ള ഈ മഹത്തായ അൽമദീന സ്ഥാപനത്തിന് വേണ്ടി ആര് പ്രവർത്തിച്ചാലും ആ പ്രവർത്തനം വെറുതാകൂല. അത് ദുനിയാവിലും ആഖിറത്തിലും വലിയ മുതൽക്കൂട്ടാകും. അള്ളാഹു അങ്ങനെ ആക്കിത്തരും. ആറാകട്ട് പ്രിയമുള്ള സഹോദരന്മാരെ, ഈ പരിശുദ്ധമായിരിക്കുന്ന മജ്ലിസ്, ഈ മജ്ലിസിൽ നാം ഉണ്ടാകുമ്പോൾ ഇൻഷാ അല്ലാഹ് കുറഞ്ഞ ദിവസങ്ങൾ ഈ മാസം പൂർത്തിയായി കഴിഞ്ഞാൽ ലോക മുസ്ലിങ്ങൾ അംഗീകരിക്കുകയും ആദരിക്കുകയും വലിയ നിലക്ക് സന്തോഷം പങ്കിടുകയും ആഹ്ലാദത്തോടെ വരവേൽക്കുകയും ചെയ്യുന്ന പവിത്രമായ റബീഉൽ മാസം നമ്മിലേക്ക് ഇൻഷാ അല്ലാഹ് ദിവസങ്ങൾക്ക് ശേഷം കടന്നു വരികയാണ്. അങ്ങനെ റബീഉൽ അവ്വലിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന സഫർ മാസത്തിലാണ് ഇങ്ങനെ ഒരു വേദിയിൽ നാം സംഗമിച്ചത് എന്നുള്ളതുകൊണ്ട് ഈ വേദിക്ക് വലിയ ബഹുമാനമുണ്ട്, വലിയ മഹത്വമുണ്ട്. സഹോദരന്മാരെ, ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല, എല്ലാ നിലയിലും വലിയ ഷറഫ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി ആദരിച്ച ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം ഖുർആന്റെ സ്ഥിരീകരണം. വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫളുല്ലാഹി അലൈക അദീമാ. നബിയെ, തങ്ങൾ വലിയ സ്ഥാനത്തിന്റെ ഉടമയാണ്. അവിടുത്തെ സ്ഥാനം ചെറുതല്ല. അവിടത്തേക്ക് വേണ്ടതെല്ലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി കാതരിച്ച മഹത് വ്യക്തിത്വമാണ്. അതുകൊണ്ട് ആ തങ്ങളെ കുറവാക്കിയിട്ട്, ആ തങ്ങളെ മഹത്വത്തെ കളങ്കപ്പെടുത്തിയിട്ട് ഇസ്ലാമിന്റെ പേരിൽ, മുസ്ലിം പേരിൽ ആര് ജീവിച്ചാലും അവന് മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റൂല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനെ കബൂലാക്കൂല. അവരിൽ നഅമാലുകൾ അല്ലാഹു സ്വീകരിക്കൂല. ഈമാനോടെ മരിക്കാൻ പറ്റൂല. ആ വലിയ ആദരവ് സ്നേഹം അത് ജീവിതത്തിൽ ഉൾക്കൊണ്ടെങ്കില് റബ്ബ് കബൂലാക്കൂ. അപ്പോഴേ തഖ്‌വ കിട്ടൂ, അപ്പോഴേ വറായ കിട്ടൂ, അപ്പോഴേ അമലുകൾക്ക് സവാബ് ലഭിക്കൂ, അപ്പോഴേ ആഖിറത്തിൽ വിജയിക്കാൻ സാധിക്കൂ. പ്രിയമുള്ള സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ഈ മജ്ലിസ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് ആളുകൾ ഇങ്ങനെ പൊറുതിമുട്ടുക. ഇപ്പൊ കണ്ട ഒരുപാട് ആളുകൾ ഈ മജ്ലിസിലുണ്ട്, ഇന്നലത്തെ മജ്ലിസിലുണ്ടായിരുന്നു, നാളെയും ഇൻഷാ അല്ലാഹ് ഇവിടെ ജനങ്ങളെ കൊണ്ട് നിബിഡമാകും. എന്താണ് കാരണം? ജനങ്ങൾക്കിന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാം കൊടുത്തു, എല്ലാം അല്ലാഹു കൊടുത്തു. പഴയകാലം പോലല്ല. പഴയകാലത്ത്
വുളു ഉണ്ടാക്കണമെങ്കിൽ ചെറിയ ഓലമേന്ന ചെറിയ കുടിലുകളിൽ നിന്ന് ദൂരസ്ഥലത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ വളരെ കുറഞ്ഞു കണ്ടിരുന്ന കിണറുകൾ, ആ കിണറുകളിലെ വെള്ളമായിരുന്നു എല്ലാവരും ആശ്രയിച്ചിരുന്നത്. കിലോമീറ്ററുകളോളം നടന്നിട്ട് പാത്രങ്ങൾ കലവും കുടവും എടുത്തിട്ട് വെള്ളം കൈകൊണ്ട് കയറിൽ കോരിയെടുത്തിട്ട് വേണം വെള്ളം മുകളിൽ എത്തിച്ച് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ. ഇന്നിപ്പോ അങ്ങനൊന്നുമല്ല, ഒന്ന് സ്വിച്ചിട്ടാൽ, ഒന്ന് പൈപ്പ് ഒന്ന് തിരിച്ചാൽ നമ്മുടെ മുമ്പിലേക്ക് വേണ്ടുവോളം വെള്ളം വന്ന് ചാടുന്ന കാലം, ഭക്ഷണം പാകം ചെയ്യാൻ എളുപ്പമുള്ള കാലം, ഇങ്ങനെ എല്ലാത്തിനും വലിയ സൗകര്യം ഏറിയിരിക്കുന്ന ഈ കാലം, എല്ലാ നിയമത്തും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അടിയാറുകൾക്ക് നൽകിയിട്ട് സമാധാനം എന്ന് പറയുന്ന വലിയ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാത്തിനും അനിവാര്യമായ സമാധാനം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സമൂഹത്തിന്റെ കൽബുകളിൽ നിന്ന് ഉയർത്തിയിരിക്കുന്നു, നീക്കിയിരിക്കുന്നു, മാറ്റിയിരിക്കുന്നു. എന്താണ് അതിന്റെ കാരണം? അപ്പൊ ആളുകളൊക്കെ എവിടെ സമാധാനം, എവിടുന്നാ സമാധാനം കിട്ടുക, എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇത്തരം ആത്മീയ മജ്ലിസുകൾ ആശ്രയിച്ച് കിലോമീറ്ററുകൾ താണ്ടിയിട്ട് ഉറക്കൊഴിഞ്ഞ് ജില്ലകളും സംസ്ഥാനങ്ങളും വിട്ടുകിടന്നിട്ട് രാഷ്ട്രങ്ങൾ വരെ വിട്ടുകിടന്നിട്ട് ആളുകൾ മജ്ലിസുകൾ ആശ്രയിച്ചെത്തുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, സാധുവായ എന്റെ ജീവിതത്തിൽ ഇന്നിപ്പോ അസറ് കഴിഞ്ഞിട്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അബ്ബാസ് ഉസ്താദുള്ള സദസ്സിൽ കഴിഞ്ഞ ഒരു ഈ അൽമദീനയുടെ കീഴിൽ ഇവിടെ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വത്തിലായിട്ട്. ആ പള്ളിയിലെ സലാത്ത് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടെ വന്നപ്പോഴും ഞാൻ ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 5-ാം തീയതി വ്യാഴാഴ്ച അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന അത്തഗോളിക്കാരനായ കാസർഗോഡ് ജില്ലയിൽപ്പെട്ട അബ്ദുൽ ഹമീദിന് ശക്തമായ ബ്രെയിൻ ട്യൂമർ ബാധിച്ചിട്ട് അബോധാവസ്ഥയിൽ ബോധമില്ലാതെ മംഗലാപുരത്തെ വിദഗ്ധമായ ഹോസ്പിറ്റലിൽ ICU-വിലായിട്ട് ഡോക്ടർമാർ പറഞ്ഞു പെടുന്നതിന് ഇദ്ദേഹത്തിന് 15 മിനിറ്റിനുള്ളിൽ ശാസ്ത്രക്രിയ നടത്തണം, ഓപ്പറേഷൻ ചെയ്യണം, അതിന് സൈൻ ചെയ്തു തരണം, ഒപ്പുതരണമെന്ന് കുടുംബക്കാരോട് ബന്ധുക്കളോട് പറഞ്ഞപ്പോ ചെറിയ ഒരു കുടിലിൽ കുഞ്ഞുമക്കളെ മാത്രം ഇദ്ദേഹം കൂലിവേല ചെയ്തിട്ട് വേണം കുടുംബം പോറ്റാൻ. അങ്ങനെയുള്ള കഷ്ടപ്പാടുള്ള ഈ കുടുംബത്തിന് വലിയ പ്രയാസമെന്നോണം എന്ത് ചെയ്യണം എന്നറിയാതെ അവര് പരിഭ്രാന്തപ്പെട്ടിട്ട് അവരെ കൂടത്തിലുള്ള ആളുകൾ പറഞ്ഞു ഏതായാലും തങ്ങൾക്കൊന്ന് വിളിച്ചു നോക്കാമെന്ന്. സാധുവായ എന്നെ വിളിച്ചു ഉച്ചയ്ക്ക് 2:30 September 5-ാം തീയതി വ്യാഴാഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞു തങ്ങളെ ഇതാണ് അവസ്ഥ, 15 മിനിറ്റിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്യണം, എങ്കിലേ രക്ഷപ്പെടാനുള്ള വഴിയുള്ളൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ റഹ്മത്തുല്ലാലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ ഒരു 25 യാസീൻ ബന്ധപ്പെട്ട ആളുകളെല്ലാരും കൂടെ പെട്ടെന്ന് അങ്ങോട്ട് ഓതി തീർത്തോ, ഒരു ഖൈറായ തീരുമാനം കിട്ടിക്കോളും എന്ന് പറഞ്ഞ് അങ്ങനെ ആ 25 യാസീൻ പൂർത്തിയാകുന്നതിന്റെ ഇടയിൽ തന്നെ ഡോക്ടർ പുറത്തു വന്നിട്ട് പറഞ്ഞു വേണ്ട, ഇല്ല ഓപ്പറേഷൻ ചെയ്യണ്ട, ഓപ്പറേഷൻ ചെയ്തിട്ട് കാര്യമല്ല, ഒരു 10% പോലും ഗ്യാരണ്ടി പറയാൻ പറ്റൂല, നിങ്ങൾ അറിയിക്കേണ്ട ആളുകളെ അറിയിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അവര് നേരെ ആംബുലൻസ് സംഘടിപ്പിച്ച് ബോധമില്ലാതെ അബോധാവസ്ഥയിൽ മയ്യത്ത് പോലെ താങ്ങിയെടുത്തിട്ട് അബ്ദുൽ ഹമീദിനെ ആംബുലൻസിൽ കിടത്തിയിട്ട് വഴിയിൽ വെച്ച് എന്നെ രണ്ടാമതും വിളിച്ചിട്ട് പറഞ്ഞു തങ്ങളെ ഡോക്ടർ കൈവിട്ട് ഞങ്ങൾ വീട്ടിലേക്കും കുടുംബക്കാരേക്കും അറിയിച്ചിട്ട് അബ്ദുൽ ഹമീദിനെ ഞങ്ങൾ വീട്ടിലേക്ക് പുരയിലേക്ക് കൊണ്ടുവരികയാണ്, ഏതായാലും കൂടെയുള്ളവര് ഞങ്ങളെ ബന്ധുക്കൾ കുടുംബത്തിന്റെ അഭിപ്രായം തങ്ങളെ കാണിച്ചിട്ട് പുരയിലേക്ക് കൊണ്ടുപോയാൽ മതിയെന്നാണ്. നമ്മൾ പറഞ്ഞു ഞാനിവിടെ ബായാറിലുണ്ട് എന്ന് അറിയിക്കുകയും അവരന്ന് 5-ാം തീയതി അസറ് കഴിഞ്ഞ് അസർ നിസ്കാരത്തിന്റെ ജമാഅത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ബായാറിലേക്ക് മുജമ്മന്റെ ഗ്രൗണ്ടിലേക്ക് ആംബുലൻസ് എത്തുകയും നമ്മളെ കുട്ടികൾ മുത്താലിമുകൾ വന്ന് വിവരം പറഞ്ഞപ്പോൾ പുറത്ത് മുറ്റത്തേക്ക് പോയി നോക്കുമ്പോ ആംബുലൻസിൽ അബ്ദുൽ ഹമീദ് മയ്യത്ത് പോലെ ശ്വാസം ഒരു ചെറിയ മിടിപ്പ് മാത്രം, ആ അവസ്ഥയിൽ അബ്ദുൽ ഹമീദ് ആംബുലൻസിൽ കിടക്കുമ്പോൾ തൊട്ടപ്പുറത്തൊരു വാഹനത്തിൽ ഒരു 19 വയസ്സുള്ള ഒരു വൃദ്ധനായ ഒരാള്, അദ്ദേഹം ശ്വാസകോശത്തിൽ ക്യാൻസർ പിടിപെട്ടിട്ട് സക്കറാത്തിന്റെ ഹാലിൽ ഒരു വാഹനത്തിൽ അപ്പുറത്ത് കിടക്കുമ്പോൾ മറ്റ് മറുഭാഗത്ത് അതിന്റെ തൊട്ടുചാര് ഒരു വാഹനത്തിൽ ഒരു 27 വയസ്സുള്ള ചെറുപ്പക്കാരൻ നാവിന് ക്യാൻസർ ബാധിച്ചിട്ട് അത് ചുണ്ടിലേക്ക് വ്യാപിച്ചിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ
അള്ളാഹുവിന് ആഫിയത്ത് നൽകണം റഹ്മാന്. കഴിഞ്ഞ സ്വലാത്തിലും ആ ചെറുപ്പക്കാരൻ വന്നിരുന്നു, ഒരു 80% സുഖമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അബ്ദുൽ ഹമീദിന്റെ ആംബുലൻസിന്റെ അടുത്ത് നമ്മൾ ചെന്നു നോക്കിയപ്പോ ഈ അബ്ദുൽ ഹമീദ് ഇങ്ങനെ മലർന്ന അബോധാവസ്ഥയിൽ ശ്വാസമില്ലാതെ ഇഷാറത്തില്ലാതെ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഴുത്തിന്റെ ഭാഗത്ത് നിന്നുള്ള തുണിയൊന്ന് മാറ്റി നോക്കിയപ്പോ റൂഹ് അതാ ഹയാത്ത് ഉണ്ട് എന്ന അലാമത്ത്, ശ്വാസം ചെറിയ നിലയ്ക്ക് ഇങ്ങനെ നടക്കുന്നു എന്ന് അറിയിക്കാൻ തൊണ്ടക്കുഴി ഇങ്ങനെ ചെറുങ്ങനെ പൊങ്ങിത്താകുന്നു. ഈ അവസ്ഥയിൽ നമ്മളവിടെ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ കൈവച്ച് യാ സയ്യിദന യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ് ബി ഐദീനാ ഖല്ലത്തു ഹലതുനാ ദിരിക്കുന്ന എന്ന് പറഞ്ഞ് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി മന്ത്രിച്ച് മറ്റു സ്വലാത്തുകൾ മന്ത്രിച്ച് അങ്ങനെ അവരോട് പറഞ്ഞു, നിങ്ങളേതായാലും മാജിബോട് അടുത്തിട്ടുണ്ടല്ലോ, വീട്ടിലേക്ക് പോവുക. വീട്ടിൽ പോയി മാജിബ് നിസ്കരിച്ച ഉടനെ വുളു എടുത്തിട്ട് ഓരോരുത്തരായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ യാസീൻ ഓതിയിട്ട് മുബീനെത്തുമ്പോ അങ്ങനെ ഓതി ഊതുക. ഇവിടുത്തെ സ്വലാത്താണ് ഈ മാസം 20-ാം തീയതി. ഈ സ്വലാത്ത് മജ്ലിസിലേക്ക് ഹമീദ് നടന്നു വരാനും നിങ്ങൾ നിയ്യത്ത് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ കൈവിട്ട അവസ്ഥയിൽ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. കാരണം ഡോക്ടർമാരിങ്ങനെ കൈവിട്ടാൽ രണ്ടാലൊരു പ്രതീക്ഷയാണല്ലോ, രണ്ടാലൊരു പ്രതീക്ഷയിലാണല്ലോ പിന്നെ അവിടെ ആള് കൂടല്, കൂടുതൽ സമയം കാണൂല. ആ അവസ്ഥയിൽ ആള് കൂടിയിട്ടുണ്ട്. അബ്ദുൽ ഹമീദിനെ താങ്ങിപ്പിടിച്ച് വീട്ടിലെ കട്ടിലിൽ കിടത്തി മാരുവ നിസ്കാര ശേഷം അവര് അതാ ഉളു എടുത്തിട്ട് യാസീൻ ഓതിയിട്ട് മുബീൻ ഓതി മന്ത്രിച്ചു മന്ത്രിച്ച് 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 യാസീന് തുടർന്നുകൊണ്ടിരുന്നു. ആ ദിവസം രാത്രി ഒരു 11:30-12 സമയത്ത് ഞങ്ങൾ മംഗലാപുരം ഉടുപ്പി റൂട്ടിലൊരു പരിപാടി കഴിഞ്ഞും മടങ്ങി വരുന്ന വഴിയിൽ ഇബ്രാഹിം മുസ്ലിയാർ എന്ന് പറയുന്ന വ്യക്തി എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, തങ്ങളെ അബ്ദുൽ ഹമീദ് നേരത്തെ കൊണ്ടുവന്ന അബ്ദുൽ ഹമീദ് ഇപ്പൊ കണ്ണു തുറന്നിട്ടുണ്ട്, ബോധം വന്നിട്ടുണ്ട്, സംസാരിക്കുന്നുണ്ട്, വെള്ളം ചോദിക്കുന്നുണ്ട്, അൽഹംദുലില്ലാഹ്, ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു ഇൻഷാ അല്ലാഹ് വരാം, നാളെ വന്നാൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. അവരറിയിച്ചു പ്രയാസപ്പെട്ട് ഇപ്പൊ വരണ്ട, നാളെ വന്നാലും മതിയെന്ന്. അങ്ങനെ പിറ്റേന്ന് സെപ്റ്റംബർ 6-ാം തീയതി വെള്ളിയാഴ്ച സുബഹിയുടെ ജമാഅത്ത് കഴിഞ്ഞ് ബായാർ മുജമ്മാന്റെ റൂമിൽ പള്ളിയുടെ റൂമിൽ നമ്മൾ ഇരിക്കുമ്പോ അബ്ദുൽ ഹമീദിന്റെ അനുജൻ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഇച്ച ഇന്ന് സുബഹിക്ക് എഴുന്നേറ്റിരുന്നു, ചായ വേണമെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് നിന്നു, നല്ല ആഫിയത്തുണ്ട്, സന്തോഷം പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ വരുമല്ലോ എന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാഹ് വരുമെന്ന് പറഞ്ഞ് അന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് അസർ കഴിഞ്ഞിട്ട് പരിപാടിക്ക് പോകുമ്പോ അബ്ദുൽ ഹമീദിന്റെ വീട്ടിൽ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോ ഒരുപാട് ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. അബ്ദുൽ ഹമീദ് ഒരു കട്ടിലിന്റെ മുകളിൽ മലർന്നു കിടക്കുന്നുണ്ട്. അദ്ദേഹം എഴുന്നേൽക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തോട് അവിടെ തന്നെ കിടക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ ചോദിച്ചു, ഹമീദ് ഒന്ന് ഡോക്ടറെ പോയിട്ട് കണ്ടുവരല്ലേ, ഏതായാലും ഒന്ന് ഇങ്ങനൊക്കെ ആയല്ലോ. ഹമീദ് പറഞ്ഞു, വേണ്ട തങ്ങളെ വേണ്ട, എനിക്ക് ഡോക്ടറെ അടുത്തൊന്നും പോണ്ട എന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു, എന്താകുന്നു ഹമീദ്? എനിക്ക് ബച്ചലാകുന്നു തങ്ങള് എന്ന് പറഞ്ഞ് അവിടെ വെച്ച് സ്വലാത്തുൽ ഫാത്തിഹ മന്ത്രിച്ച് ഇൻഷാ അല്ലാഹ് സ്വലാത്ത് 20-ാം തീയതിയാണ് എന്നും അറിയിച്ചിട്ട് നമ്മൾ പിരിയുകയും അങ്ങനെ കഴിഞ്ഞ് സെപ്റ്റംബർ 12-ാം തീയതി വ്യാഴാഴ്ച ഒരുപാട് ആളുകൾ റൂമിലും റൂമിന്റെ പുറത്തും മുജമ്മയിലെ മുറ്റത്തും തിങ്ങി നിറയുന്ന സമയത്ത് ആ 12-ാം തീയതി വ്യാഴാഴ്ച അസറിന്റെ ശേഷം അബ്ദുൽ ഹമീദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ് നടന്നുകൊണ്ട് ഒരാളുടെയും സഹായമില്ലാതെ നല്ല വാഹത്തോടെ നടന്ന് നമ്മുടെ മുമ്പിലേക്ക് വന്നപ്പോൾ നമ്മൾ പറഞ്ഞു, ഓ ഹമീദ്, നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പുഞ്ചിരിക്കുകയും ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച 20-ാം തീയതി ബായാർ മുജമ്മയുടെ സ്വലാത്താണ്, ആ സ്വലാത്തിന് നീ നേരത്തെ വരണം, വന്നാൽ നമ്മൾ സ്റ്റേജിലെത്തിയാൽ നമ്മുടെ മുമ്പിൽ തന്നെ, കാണുന്ന മുമ്പിൽ തന്നെ നിങ്ങൾ ഇരിക്കണം. കാരണം ഇതൊരു ഹമീദിന്റെ ഒരു സംഭവമായിട്ടല്ല, ജനങ്ങൾക്ക് ഈമാൻ കൂടെ അങ്ങനത്തെ ഒക്കെ വേണം. ഒരായിരക്കണക്കിന് സംഭവം ഇതുപോലെ ധാരാളമുണ്ട്, പക്ഷേ ഇത് പ്രത്യക്ഷത്തിൽ എല്ലാവരും അറിഞ്ഞതും കണ്ടതും പരസ്യപ്പെട്ട വിഷയം കൂടിയാണ്. കാരണം ജീവിതത്തിലേക്ക് മടങ്ങുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ കുടുംബം പോലും ഭാര്യ മക്കൾ പോലും ഇനി ജീവിതത്തിലേക്ക് ഇങ്ങനെ കിട്ടും എന്ന് ചിന്തിക്കാത്ത അബ്ദുൽ ഹമീദാണ്. ആ ഹമീദിനോട് പറഞ്ഞു, നീ 20-ാം തീയതി സ്വലാത്തിന് നേരത്തെ വരണമെന്ന്. അദ്ദേഹം സ്വലാത്തിന് നേരത്തെ വന്ന് എന്നെ കണ്ടു. നമ്മൾ പറഞ്ഞു, നമ്മൾ സ്റ്റേജിലെത്തിയാൽ മുമ്പിൽ വരണമെന്ന്. അങ്ങനെ അബ്ദുൽ ഹമീദ് സ്വലാത്തിന്റെ ദിവസം റാഹത്തോടെ വരികയും അന്ന് ഷെയ്ഖുന കൊമ്പ മുസ്താദായിരുന്നു അവിടെ ഉത്ബോധന പ്രഭാഷണത്തിന് വന്നിരുന്നത്.
പതിനായിരക്കണക്കിന് ആളുകൾ കൂടിയ സദസ്സിൽ വെച്ച് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞു, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാത്രം, അവിടുത്തെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് മാത്രം. ഡോക്ടർമാര് കൈവിട്ട് മരണം സ്ഥിരീകരിക്കാൻ അടുത്തു നിൽക്കുന്ന അബ്ദുൽ ഹമീദ് ഇന്നിടാ വളരെ ആഫിയത്തോടെ ഒരു മെഡിസിനും ഇല്ലാതെ ഒരു ചികിത്സയും ഇല്ലാതെ റാഹത്തോടെ ബായാർ മുജമ്മയുടെ സ്വലാത്തിൽ സംബന്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചപ്പോൾ നൂറുകണക്കിന് ക്യാമറകൾ അദ്ദേഹത്തെ പകർത്തിയെടുക്കുകയും ഞാൻ പറഞ്ഞത് ഇന്ന് ആ അബ്ദുൽ ഹമീദ് ഇന്ന് അസറിന്റെ ശേഷം ഇന്ന് റൂമിൽ വന്നു, ഞാൻ അന്വേഷിച്ചു, ഹമീദ് എങ്ങനെയുണ്ട്, നിനക്ക് തലമുമ്പലെടുക്കുന്നോ, തലവേദനാകുന്നോ, ക്ഷീണമുണ്ടോ, ഭക്ഷണം കഴിക്കാൻ പ്രയാസമുണ്ടോ, വെള്ളം കുടിക്കാൻ പ്രയാസമുണ്ടോ? ഇയാൾ പറഞ്ഞു, ഇല്ല തങ്ങള്, എനിക്കൊരു പ്രയാസമില്ല, എനിക്ക് മുമ്പത്തെ അതേ അവസ്ഥയിലാണുള്ളത്. ആ സംസാരവും അദ്ദേഹം നിൽക്കുന്നതും അദ്ദേഹത്തെ മന്ത്രിക്കുന്നതും നമ്മളെ കുട്ടികൾ ഇന്ന് മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ എത്രയോ ഇന്ന് കൊണ്ടുവന്നു, കറോപ്പാടി ജലീലിന്റെ കുടുംബത്തിൽപ്പെട്ട കുട്ടി രണ്ട് കിഡ്നിയും പോയിട്ട് ഒരു ഗ്യാരണ്ടിയും ഡോക്ടർ ഇന്നലെ വരെ പറഞ്ഞിരുന്നില്ല. ആ കുട്ടിയാണ് അത് ആ യൂണിറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഇന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് ബായാറിലേക്ക് കൊണ്ടുവന്നത്. ആ കുട്ടി അതാ സലാത്തുൽ ഫാത്തിഹ മന്ത്രിച്ച വള്ളം ചുണ്ടിലേക്ക് തൊട്ടപ്പോഴേക്ക് രണ്ടു മൂന്ന് ദിവസമായി ബോധമില്ലാത്ത കുട്ടി കണ്ണ് തുറന്ന് കരയാൻ തുടങ്ങി. ആ കുട്ടിയെ ഇന്ന് കൊണ്ടുവന്നിരുന്നു. എത്ര സംഭവം. ഞാനിന്ന് മഴരുവ് കഴിഞ്ഞ് ഇങ്ങോട്ടും അൽമദീനയിലേക്ക് പോരുന്നതിന്റെ തൊട്ടുമുമ്പ് അട്ടവോളിയിലേക്ക് പോകാൻ വേണ്ടി ഞാൻ നിൽക്കുന്ന സമയത്ത് ഫോൺ വന്നു. തളങ്കരക്കാരനായ ഉസ്മാൻ എന്ന് പറയുന്ന സുഹൃത്ത് 22 വർഷമായി കല്യാണം കഴിച്ചിട്ട് ചെയ്യാത്ത ചികിത്സകളില്ല, കാണാത്ത ഡോക്ടർമാരില്ല, വൈദ്യന്മാരില്ല. നിരാശപ്പെട്ട് കഴിഞ്ഞ് ആരോ പറയുന്നത് കേട്ട് ബായാർ സലാത്തിൽ സംബന്ധിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, എന്റെ ഭാര്യ സലാത്തിൽ സംബന്ധിച്ചത് കാരണം തങ്ങളെ ഇപ്പൊ ഇവിടുത്തെ മജ്ലിസിൽ കൂടിയത് കാരണം ഗർഭിണിയാണെന്ന് കഴിഞ്ഞ മാസങ്ങളിൽ പറഞ്ഞിരുന്നു. ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞു തങ്ങളെ എന്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടിയാണ്, തങ്ങൾ തന്നെ പേര് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ ഒരു പെൺകുട്ടി 13 വർഷമായി കല്യാണം കഴിച്ചിട്ട് അതാ ടെസ്റ്റ് ട്യൂബല്ലാതെ ഒരു വഴിയില്ല, നീ ഗർഭധാരണം നിനക്ക് സംഭവിക്കില്ല, നീ ഗർഭിണിയാകൂല, പ്രഗ്നന്റ് ആകൂല എന്ന് പറഞ്ഞ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഇപ്പോൾ ഗൾഫിലാണുള്ളത്. അവരെ കുടുംബക്കാരൊന്നിച്ചു വന്നിട്ട് ഒരു എയ്ത്ത് തന്നിരുന്നു, തങ്ങളെ ഇവിടത്തെ വെള്ളം കുടിച്ചിട്ട് എന്റെ ഭർത്താവ് ഇവിടെ സ്വലാത്തിന് വന്നിരുന്നു, ഇവിടത്തെ സ്വലാത്തിന്റെ പറക്കത്ത് കൊണ്ട് ഞാനിപ്പോൾ 6 മാസം ഗർഭിണിയാണ് എന്ന സന്തോഷം അറിയിച്ചിട്ട് ഇന്ന് വന്ന എഴുത്ത് നമ്മുടെ റൂമിൽ ഡയറിയിൽ സൂക്ഷിപ്പുണ്ട്. ഇങ്ങനെ ഒരായിരക്കണക്കിന് സംഭവങ്ങൾ. ഡോക്ടർമാർ റിജക്ട് ആക്കിയിട്ട് 24 വയസ്സുള്ള ചെറുപ്പക്കാരനായ സ്കൂൾ അധ്യാപകൻ, അദ്ദേഹത്തിന് കൈരവീക്ക ക്യാൻസർ വന്നിട്ട് ഇത് 4th സ്റ്റേജ് കഴിഞ്ഞു, ഇത് റേഡിയേഷൻ ചെയ്താലും ഇഞ്ചക്ഷൻ ചെയ്താലും ഫലപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് അതാ ഇഞ്ചക്ഷന്റെ സൈഡ് എഫക്ട് പേടിച്ചിട്ട് ഈ യുവാവായ അധ്യാപകൻ വായാറിലേക്ക് ദൂരെ നാട്ടിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ എന്റെ അവസ്ഥ ഇതാണ്, ഞാൻ ഒരു ഇഞ്ചക്ഷനും പോകുന്നില്ല, ഒരു ചികിത്സക്കും പോകുന്നില്ല, എനിക്ക് ഇവിടുത്തെ സ്വലാത്ത് കൊണ്ട് പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സുഖം കിട്ടുമെന്ന വലിയ പ്രതീക്ഷയിൽ ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ സഹോദരൻ വിതുമ്പിയിട്ട് കഴിഞ്ഞ സ്വലാത്തിനും വന്ന് പറഞ്ഞു, തങ്ങളെ നല്ല റാഹത്തുണ്ട്, 80% കുറവുണ്ട്, അള്ളാഹുവിന് ആഫിയത്ത് നൽകണം റഹ്മാന്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച മലപ്പുറത്തെന്റെ വീട്ടിലിരിക്കുമ്പോ മലപ്പുറം ജില്ലയിൽപ്പെട്ട എന്റെ നാടിന്റെ തൊട്ടടുത്ത പ്രദേശക്കാരനായ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത്, 35 വയസ്സുള്ള സുഹൃത്ത്, അദ്ദേഹം കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റിലാണ് ഇപ്പോഴുമുള്ളത്. അദ്ദേഹത്തിന് ബിന്ദുവാരത്തിൽ ക്യാൻസർ പിടിപെട്ടിട്ട് ഡോക്ടർമാര് കൈവിട്ടിട്ട് അദ്ദേഹത്തിന് കിടക്കാൻ കഴിയാതെ വേദന കൊണ്ട് പുളകിയിട്ട് കിടന്ന് കൈകാലുകളിട്ട് അടിച്ചിട്ട് കുടുംബത്തിന് താങ്ങാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ ബാപ്പയും എളാപ്പയും ബാപ്പയുടെ അനുജനും വന്നിട്ട് പറഞ്ഞു, തങ്ങൾ പാപ്പ ഇതാണ് ഞങ്ങളെ മകന്റെ അവസ്ഥ, ഇതാണ് അവസ്ഥ, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, കിടന്ന് കയ്യും കാലിട്ട് അടിക്കുകയാണ്, ഒന്ന് സമാധാനം കിട്ടാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവർ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, അർഹമുർ റഹീമായൽ മലിക്കുൽ ജബ്ബാറായ റബ്ബേ, നിന്റെ ഫളു കൊണ്ട് റഹ്മത്തുൽ ലിലാലമീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആ ചെറുപ്പക്കാരനെ നീ ആഫിയത്താക്കണം റഹ്മാനെ, നീ ശിഫ നൽകണം റഹ്മാനെ, നീ സലാമത്താക്കണം റഹ്മാനെ. അങ്ങനെ ഒരായിരക്കണക്കിന് സംഭവങ്ങൾ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് മാത്രം. നമ്മൾ ഒന്നുമില്ലാത്തവരാണ്, നമ്മൾക്ക് ഇൽമില്ല, അമൽ കുറവുള്ളവരാണ്, തഖ്വ കുറവാണ്, ഈമാൻ കുറവാണ്, വറവ് കുറവാണ്, ഒന്നുമില്ലാത്ത ദോഷിയാണ്. പക്ഷേ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആര് പിടിച്ചോ ആ പിടുത്തം ആർക്ക് കിട്ടിയോ അവനെ പരാജയപ്പെടുത്താൻ ഭൂമി ലോകത്തൊരു ശക്തിക്കും ആകൂല. തീർച്ചയാണ് പ്രിയ
പ്രായമുള്ള മുസ്ലിമീങ്ങളെ. അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ ഖബൂലിയത്ത് കിട്ടാൻ, ഉയർന്നുയർന്നുയർന്ന് വലിയ സ്ഥാനം ലഭ്യമാകാൻ, ജീവിതത്തിൽ തഖ്‌വ കിട്ടാൻ, വറായ കിട്ടാൻ, ഈമാനിന് പവർ കിട്ടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, മുഹബ്ബത്തു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ പരിധിയില്ലാതെ സ്നേഹിക്കുക. അതുകൊണ്ട് തന്നെയാണ് അസഹുൽ കുത്തുബി ബാദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി അതേ തറക്തു ഫീകും അംറൈനി ലം തമല്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹ് കിതാബുല്ലാഹ് വസുന്നത്തു റസൂലി എന്ന് പറഞ്ഞ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ശരീഫ് കഴിഞ്ഞാൽ ലോകത്ത് സകല ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും സലഫിയും ഖാദിയാനിയും തബ്ലീഗാരനും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന പവിത്ര ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള പവിത്ര ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹ്മഹുല്ലാ കിതാബുൽ ഈമാനിൽ കൊണ്ടുവന്ന ഒരു വലിയ ഇഷ്ഖിന്റെ ഹദീസുണ്ട്. ആ ഹദീസ് എന്റെ പ്രിയമുള്ള സൗണ്ട് കേൾക്കുന്ന ലോകമൊട്ടുക്കെ ലൈവിലൂടെ മുഹിമ്മാത്ത് ഡോട്ട് കോമിലൂടെയും കർണാടക ഇതിലൂടെയുമൊക്കെ ലോകമൊട്ടുക്കെ വീക്ഷിക്കുന്ന സകല മുഅ്മിനീങ്ങളോടും പറയുന്നു, തങ്ങളുടെ പ്രഖ്യാപനം സ്വഹാബത്തിനെ സാക്ഷ്യപ്പെടുത്തിയിട്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഒരാളും മുഅ്മിനാകൂല സ്വന്തം മാതാപിതാക്കളെക്കാൾ ഇഷ്ടം വെക്കുന്ന ആരെല്ലാമുണ്ടോ, ഭാര്യമാരുണ്ടോ, മക്കളുണ്ടോ, മറ്റ് ഇഷ്ടജനങ്ങളുണ്ടോ, ഉസ്താദുമാരുണ്ടോ, നേതാക്കളുണ്ടോ തുടങ്ങി ആ